പൂവാലി പയ്യിട്ട ചാണകം കൊണ്ട് പുരത്തറ 7 വട്ടം മെഴുകി. നിറനാഴി കണ്ണാടി കാട്ടുമുല്ലപ്പൂവ് നിറപറ കാടോടി കാട്ടു തുളസിപ്പൂ അവിലും പൊരിയും പഴവും എഴുതിരി എരിയും നിലവിളക്കും കൊളുത്തി കിലുകില ചെപ്പും കുരുത്തോല പന്തലും കിങ്ങിണി തൊങ്ങിണി തോരണവും മാറാതെ മടിയാതെ തന്തുടി തുണ്ടുടി തുള്ളിവായോ എഴുന്നള്ളിവായോ മാറാതെ മടിയാതെ തന്തുടി തുണ്ടുടി തുള്ളിവായോ കുറുംകുട്ടിച്ചാത്ത എഴുന്നള്ളിവായോ കുറുംകുട്ടിച്ചാത്ത വരം തന്നായോ കുറുംകുട്ടിച്ചാത്ത. ഓം ഹ്രീമായ കുരള കുട്ടിച്ചാത്ത വീരഗണ്ടാതു വിഷ്ണു വിഷ്ണു മന്ദ മന്ദ മത കാളി കാളിയമ്മേ മാത്രക്കോലുടയാട എന്തും കൊടുക്കയും എടുപിടി ചൂരക്കോൾ മണി മന്ത്രക്കോലു അന്തമറിയാതിന്നെന്റെ മുമ്പിൽ വന്ന് തോന്നായോ കുറുംകുട്ടിച്ചാത്ത. 33 കോടി ദേവഗണത്തിന് 3 വട്ടം കൊടുതിയാടി കണ്ണു നിറഞ്ഞ് കരളു നിറഞ്ഞെന്ന് മുന്നാഴി വിത്തു കുഴിച്ചു മൂടി തളിരിട്ടില പൊട്ടിത്തഴച്ചതിലങ്ങനെ കായും കനിയും കൊതിച്ചു ഞങ്ങൾ. അടിമുടി വാടിക്കരിഞ്ഞൊരവല്ലിയിൽ 1000 താരണിച്ചില്ലതായോ കായും കനിയും ചൊരിഞ്ഞുതായോ. അടിമുടി വാടിക്കരിഞ്ഞൊരവല്ലിയിൽ 1000 താരണിച്ചില്ലതായോ കായും കനി